നമസ്കാരം. ഡ്രാഫ്റ്റ് ക്രിക്കറ്റിലേക്ക് അവർക്കും സ്വാഗതം. ആ 25 കോടി ഈ വെള്ളത്തിലായോ? ആദ്യ കളിയിൽ സ്റ്റാർക്ക് റണ്ണ് വഴങ്ങിയത് കണ്ടപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി വന്ന ഒരു പോസ്റ്റും മറ്റുമൊക്കെ ആയിരുന്നു. എക്സിലൊക്കെ നിരവധി പോസ്റ്റുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോഴും അത് തന്നെ സംഭവിക്കുന്നു. മിച്ചൽ സ്റ്റാർക്ക് ഇന്നലെ എക്സിൽ ട്രെൻഡിങ് ആയിരുന്നു. 25 കോടിക്കടുത്തുള്ള തുക കൊടുത്തുകൊണ്ടാണ്, IPL ചരിത്രത്തിൽ ഏറ്റവും അധികം ഉള്ള തുക കൊടുത്തുകൊണ്ടാണ് KKR അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. നമ്മൾ അന്ന് ആ ഓപ്ഷൻ്റെ സമയത്ത് തന്നെ വിശകലനം നടത്തിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പണം ഓവറല്ലേ, കാരണം സ്റ്റാർക്ക് ലോകോത്തര ബൗളറാണ്, ഒക്കെ സംവദിക്കുന്നു. പക്ഷേ ഇന്ത്യൻ മണ്ണിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, ലിമിറ്റഡ് ഓവർ മത്സരങ്ങളിൽ എങ്ങനെയാണ് എന്നുള്ളത് കൂടി നമ്മൾ കണ്ടതല്ലേ. ആ ഓപ്ഷന് തൊട്ട് മുമ്പല്ലേ വേൾഡ് കപ്പ് നടന്നത്. വേൾഡ് കപ്പിൽ സെമിയും ഫൈനലും മാറ്റി നിർത്തുക, അതിനുമുമ്പ് 10 മത്സരങ്ങൾ ഉണ്ടായിരുന്നല്ലോ ഓരോ ടീമിനും. അതിൽ സ്റ്റാർക്കിൻ്റെ പ്രകടനം എങ്ങനെയായിരുന്നു? ഓസ്ട്രേലിയക്കായിട്ട് റണ്ണ് അങ്ങ് ഒഴുകുകയായിരുന്നില്ലേ സ്റ്റാർക്കിൻ്റെ ഓവറുകളിൽ? പിന്നെ സെമി ഫൈനലിൽ ബോൾ മൂവ് ചെയ്തു തുടങ്ങിയപ്പോൾ അദ്ദേഹം മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞിട്ടുണ്ട്. അല്ലാത്ത ഘട്ടത്തിൽ ഇന്ത്യൻ മണ്ണിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, T20 ആകുമ്പോൾ ഒന്നുകൂടി പണി കിട്ടാനേ തരവുള്ളൂ എന്ന് പലരും നിരീക്ഷിച്ചിരുന്നു. നമ്മളത് ഡിസ്കസ് ചെയ്ത വിഷയമാണ്. ആദ്യ കളി കഴിഞ്ഞപ്പോഴും നമ്മളത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പല സുഹൃത്തുക്കൾക്കും അങ്ങ് ദഹിക്കുന്നില്ല. പ്രത്യേകിച്ച് വലിയ ഓസ്ട്രേലിയൻ ആരാധകരായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകും. ഒറ്റക്കളി കൊണ്ടാണോ നിങ്ങൾ സ്റ്റാർക്കിനെ വിലയിരുത്തുന്നത്? സ്റ്റാർക്ക് ആരാണെന്ന് നിങ്ങൾക്കറിയില്ല, സ്റ്റാർക്ക് അങ്ങ് ആളിക്കത്തിയാൽ പിന്നെ നിങ്ങളൊക്കെ കരിഞ്ഞു പോകും എന്നൊക്കെ തരത്തിൽ കമൻറ്റ് പറയുന്നവരൊക്കെ ഉണ്ട്. ഒരു സംശയവുമില്ല, സ്റ്റാർക്ക് ലോകോത്തര ബൗളറാണ്. അദ്ദേഹത്തിൻ്റെ ടച്ച് കണ്ടെത്തിക്കഴിഞ്ഞാൽ ആരെയും അദ്ദേഹത്തിന് വലിയ രൂപത്തിൽ ബുദ്ധിമുട്ടിക്കാൻ പറ്റും. പക്ഷേ ഇവിടുത്തെ കണ്ടീഷനുകൾ കൂടി നോക്കണമല്ലോ. ഇത് നേരെ പന്തെറിയുന്നു, അപ്പുറത്തുനിന്ന് ബാറ്റടിക്കുന്നു, ബാറ്റുകൊണ്ടടിക്കുന്നു എന്നുള്ളതല്ലല്ലോ. ക്രിക്കറ്റ് ഗെയിമിനെ നന്നായിട്ട് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കണ്ടീഷൻസ് നന്നായി ബാധിക്കുന്ന ഒരു ഗെയിമാണ് ക്രിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ കണ്ടീഷനിൽ സ്റ്റാർക്കിന് എത്രത്തോളം അപകടകാരിയാവാൻ പറ്റും എന്നുള്ള കാര്യത്തിലാണ് സംശയമുള്ളത്. അല്ലാതെ സ്റ്റാർക്കിൻ്റെ എബിലിറ്റിയിലൊന്നും ആർക്കും സംശയമില്ല. അപ്പോൾ ഇന്നലെ വീണ്ടും അത് തെളിയിക്കുകയാണ്. ഇന്നലെ അദ്ദേഹം വിട്ടുകൊടുത്ത 47 റൺസാണ്. ഇപ്പോൾ ഈ 2 കളികളിൽ എന്തായി? ഇന്നലെ ഏറ്റവും അധികം റണ്ണ് വിട്ടുകൊടുത്ത ബൗളറ് മിച്ചൽ സ്റ്റാർക്കാണ്. ഈ 2 കളികളിൽ നിന്ന് എന്തായി എന്ന് ചോദിച്ചാൽ, SRS-നെതിരെ വിക്കറ്റൊന്നും കിട്ടിയിട്ടില്ല, 4 ഓവർ എറിഞ്ഞു, 53 റൺസാണ് പോയത്. ഇന്നലെ 4 ഓവർ എറിഞ്ഞു, RCB-ക്കെതിരെ വിക്കറ്റൊന്നുമില്ല, 47 റൺസാണ് പോയത്. പിന്നെ ചിലർ പറയും ചില എഡ്ജ് ചെയ്തിട്ടൊക്കെ പോയില്ലേ, അങ്ങനെ ആദ്യ കളിയിൽ ക്യാച്ച് വിട്ടില്ലേ, അതൊക്കെ എല്ലാ ബൗളർമാർക്കും സംഭവിക്കുന്നതാണെന്നേ, സ്റ്റാർക്കിന് മാത്രം അതിൽ എക്സെപ്ഷൻ ഒന്നുമില്ല, എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരുടെ സ്കോർ കാർഡിലെ റൺസിൻ്റെ കണക്കൊക്കെ വരുന്നത്. അപ്പം സ്റ്റാർക്കിനെ പോലുള്ളൊരു ബൗളർക്ക് ഇത്രയധികം തുക കൊടുത്തത് ശരിയായെന്ന ചോദ്യം വീണ്ടും ഉയരുകയാണ്. KKR-ന് അബദ്ധം പറ്റിയോ എന്നുള്ളതാണ് ചോദ്യം. 25 കോടിയൊക്കെ ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 5-6 മത്സരമെങ്കിലും അയാൾ സിംഗിൾ ഹാൻഡഡിൽ വിജയിപ്പിക്കാൻ ബാധ്യസ്ഥരാണ്, കാരണം അത്രയധികം തുകയുണ്ടല്ലോ അത് എന്ന് നിരീക്ഷിക്കുന്നവരുമുണ്ട്. KKR-ന് അബദ്ധം പറ്റി എന്ന് തന്നെ പറയുന്ന ഒരു വിശകലനം ഞാൻ ഇന്നലെ എക്സിൽ കാണുകയുണ്ടായി. നമ്മൾ അതൊന്ന് പങ്കുവെക്കുകയാണെങ്കിൽ പറയുന്നത്, ഗൗതം ഗംഭീർ ഒരുപാട് നല്ല തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ ക്രിക്കറ്റ് കരിയറിലും മറ്റുമൊക്കെ. പക്ഷെ മിച്ചൽ സ്റ്റാർക്കിനെ ഇത്ര വലിയ തുക കൊടുത്ത് ടീമിലേക്ക് എത്തിച്ചത് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇനി എപ്പോഴും അദ്ദേഹത്തെ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കും അത്തരത്തിലുള്ള ഒരു വാങ്ങലായിപ്പോയി. ഒരാൾക്ക് 20 കോടി തുക നിങ്ങൾ കൊടുക്കണമെങ്കിൽ അയാൾ 5-6 മത്സരങ്ങളെങ്കിലും സിംഗിൾ ഹാൻഡഡ്ലി നിങ്ങളുടെ ടീമിനെ വിജയിപ്പിക്കണം. യു കാൺ ഗിവ് സമൺ മോർ ദാൻ 20 ക്രോർ അണ്ടിൽ യു ആർ ഷുവർ ഹി ഈസ് ഗോയിങ് ടു വിൻ യു 5-6 മാച്ചസ് സിംഗിൾ ഹാൻഡഡ് ഫോർ യുവർ ടീം. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കണം ഒറ്റക്ക്, ബാക്കി എല്ലാവരും മോശമാകുമ്പോഴും മങ്ങുമ്പോഴും ഒറ്റക്ക് കളി വിജയിപ്പിക്കാൻ പറ്റണം. ഏറ്റവും ചുരുങ്ങിയത് ഈ ലീഗിൽ ഒരു 5-6 കളികളിലെങ്കിലും അങ്ങനെ ഇമ്പാക്ട് ഉണ്ടാക്കണ്ടേ, അത്രയധികം പണം കൊടുക്കുന്നില്ലേ. സോ 100 റൺസ് ഇൻ 8 ഓവർ ആൻഡ് ഹി ഈസ് എറ്റ് ടു ടേക്ക് വിക്കറ്റ്സ് ഈസ് ക്രിമിനൽ സ്റ്റഫ് ഫ്രം ഹിം എന്നാണ് നിരീക്ഷണം. 8 ഓവർ എറിഞ്ഞു പോയി IPL-ൽ, ഒറ്റ വിക്കറ്റും ഇല്ല, 100 റൺസും കൊടുത്തു. ഇത് ഒരു ക്രിമിനൽ സ്റ്റഫാണ് എന്നാണ് നിരീക്ഷണം. എന്തായാലും സ്റ്റാർക്കിന് കൊടുത്ത പണം ഓവറായി പോയി എന്നുള്ളത് നമ്മൾ ആ ഘട്ടത്തിൽ തന്നെ നിരീക്ഷിച്ചാണ്. അപ്പോൾ പലർക്കും ദഹിച്ചിരുന്നില്ല. ഇനി നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ് ഈ കാര്യത്തിൽ, അത് നമ്മുടെ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ ശേഷം ഡ്രാഫ്റ്റ് ബോക്സിൽ എത്താം.